നമസ്കാരം, ഞാൻ ഡോക്ടർ അശ്വതി. നമുക്കിന്ന് ശ്വാസകോശ രോഗങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകം ചുമയെക്കുറിച്ച് സംസാരിക്കാം. ചുമ എന്ന് പറയുന്നത് നമ്മുടെ ശ്വാസകോശത്തിൻ്റെ ഒരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസമാണ്. അതൊരു പ്രതിരോധത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഫിനോമിനനാണ് ചുമ എന്ന് പറയുന്നത്. നമ്മൾ ഓരോ പ്രാവശ്യം ചുമയ്ക്കുമ്പോഴും ചുമയെ ഒരു അസുഖമായിട്ടല്ല, അത് മറ്റ് പല അസുഖങ്ങളുടെയും മറ്റ് പല രോഗങ്ങളുടെയും ഭാഗമായിട്ടാണ് മിക്കപ്പോഴും നമ്മൾ ചുമയ്ക്കുന്നത്. ഇതിന് ഒട്ടനേകം കാരണങ്ങളുണ്ട്. പലരും ചുമയെ ഒരു അണുബാധ കൊണ്ട് മാത്രം വരുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെയല്ല, ഒട്ടനവധി കാരണങ്ങൾ കൊണ്ട് ഒരു വ്യക്തിക്ക് ചുമ വരാം. ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന ഒരു കാരണം ആസ്മ ആണ്. വേറെ പല കാരണങ്ങളുണ്ട്. അതിലൊന്ന് സൈനസൈറ്റിസ് എന്ന് പറയുന്ന നമ്മളുടെ സൈനസ് ഗ്രന്ഥിയിലുണ്ടാവുന്ന ഇൻഫെക്ഷനും അലർജിയും കാരണം കൊണ്ടുണ്ടാവുന്ന ചുമയാണ്. നമുക്ക് പുളിച്ചു തേറ്റലുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഗ്യാസ്ട്രോ ഈസോഫാഗൽ റിഫ്ലക്സ് ഉണ്ടാകുമ്പോഴും നമുക്ക് ചുമയുണ്ടാവാം. അമിതവണ്ണം, അധികം നമ്മൾ എന്തെങ്കിലും പുകയോ എന്തെങ്കിലും നമുക്ക് ശ്വസിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു എയർവേ റെസ്പോൺസ് എന്ന് പറയുന്ന ഒരു ഫെനോമിനൻ കാരണവും നമുക്ക് ചുമയുണ്ടാകാം. ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത് ആസ്മയും മറ്റേത് ഇൻഫെക്ഷൻ കാരണം കൊണ്ടുമാണ്, അണുബാധകൾ കൊണ്ടുമാണ് ഒരു വ്യക്തിക്ക് ചുമയുണ്ടാവുന്നത്. ആദ്യം നമുക്ക് ആസ്മയെ കുറിച്ച് പറയാം. ഒരു വ്യക്തിക്ക് ആസ്മ ഉണ്ടാവും എന്ന് നമ്മൾ നോക്കണം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ലക്ഷണം ചുമ തന്നെയാണ്. ചുമയുടെ കൂടെ ആ വ്യക്തിക്ക് ശ്വാസം മുട്ടലും അതിൻ്റെ കൂടെ വിട്ടുമാറാത്ത ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന ശ്വാസം മുട്ടലുകളും, ഇടയ്ക്കിടയ്ക്ക് ശ്വാസം മുട്ട അധികമാവുന്നു, വിട്ടുമാറാത്ത തുമ്മലും ചുമയും ഉണ്ടാകുന്നു എന്നൊക്കെ വരുമ്പോഴാണ് നമ്മൾ ആ രോഗിക്ക് ആസ്മയുണ്ടോ എന്ന് ആദ്യം നമ്മൾ നോക്കേണ്ടത്. പിന്നെ ആസ്മയുണ്ടോ എന്നുള്ളതിൽ ഒരു പ്രാവശ്യം നമുക്ക് ആസ്മ കൂടുതലായിട്ട് നമുക്കത് ഒരു ചികിത്സ വേണ്ടി വരുമ്പോൾ പിന്നെ നമുക്ക് അതിൻ്റെ ടെസ്റ്റുകളെല്ലാം ചെയ്യുന്നതോടുകൂടി ആസ്മയുണ്ടോ എന്ന് സ്ഥിരീകരിക്കാൻ പറ്റും. വിട്ടുമാറാത്ത ചുമകൾ വരുമ്പോൾ ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. ഒന്ന്, നമ്മളുടെ നാട്ടിലുള്ള ഏറ്റവും കോമൺ ആയിട്ടുള്ള അണുബാധ അത് ക്ഷയരോഗമാണ്. ക്ഷയരോഗം ഉണ്ടോ എന്നുള്ളത് ഇല്ല എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തണം. ഉണ്ടെങ്കിൽ അതിനുള്ള ചികിത്സയും നമ്മൾ തേടണം. കാരണം അത് ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന ഒരു അസുഖമാണ്. ബാക്കി അണുബാധകൾ സാധാരണ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് കാണുന്നത് വൈറസ് ഇൻഫെക്ഷനുകളാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റ് ബാക്ടീരിയകൾ കൊണ്ടുണ്ടാകുന്ന അണുബാധകളാണ്. പിന്നെ ലങ്സിലും നമ്മുടെ ശ്വാസനാളങ്ങളിലും ശ്വാസകോശത്തിന് പ്രധാന ഘടകങ്ങളിലെല്ലാം ഇൻഫെക്ഷൻ ഉണ്ടാക്കി നമുക്ക് ചുമയായിട്ട് അത് പുറത്തേക്ക് വരും. അപ്പോൾ ആ സമയത്ത് നമുക്ക് പനി, ചുമച്ച് കഫം തുപ്പുക, കഫം മഞ്ഞ കളറോ അതോ ചുവപ്പ് കളറോ എന്ത് വേണമെങ്കിലും ആകാം. അങ്ങനെ അധികം ചുമ വരിക, ആ ചുമച്ച് നമുക്ക് നെഞ്ചുവേദനയും ശ്വാസം മുട്ടലും അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാകാം. അങ്ങനെ വരുമ്പോൾ നമ്മൾ ആ സമയത്ത് ആൻറ്റിബയോട്ടിക്സാണ് അതിൻ്റെ പ്രധാനമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് വരുന്നത്. ആൻറ്റിബയോട്ടിക്സ് എടുക്കുന്നതോടുകൂടി നമ്മുടെ ഇൻഫെക്ഷൻ കൺട്രോൾ ആവുകയും അതിൻ്റെ കൂടെ തന്നെ ചുമ മാറുകയും ചെയ്യും. വേറൊരു കാരണം ഞാൻ പറഞ്ഞത് നമ്മളുടെ സൈനസ് ഗ്രന്ഥിയിലുണ്ടാകുന്ന ഇൻഫെക്ഷനും അലർജിയും കാരണം കൊണ്ടുണ്ടാകുന്ന ചുമയാണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മൂക്കും വായയും എല്ലാം തമ്മിൽ കണക്ഷനുണ്ട്. മൂക്കിൽ കൂടെ എടുക്കുന്ന ശ്വാസം മൂക്കിൻ്റെ പിൻഭാഗത്തു കൂടെ ആണ് ശ്വാസനാളങ്ങളിലേക്ക് പോകുന്നത്. അതിൻ്റെ ഇടയിലാണ് ഈ സൈനസ് ഗ്രന്ഥികളിലേക്കുള്ള ഓപ്പണിംഗ്, അല്ലെങ്കിൽ അത് തുറക്കുന്ന ഭാഗം ഉണ്ടാകുന്നത്. നമുക്ക് അധികമായി അലർജി ഉണ്ടാകുമ്പോൾ സൈനസ് ഗ്രന്ഥികളിൽ കൂടുതൽ സ്രവങ്ങളുണ്ടാകും. ആ സ്രവങ്ങൾ വന്ന് നമ്മളുടെ മൂക്കിൻ്റെ ബാക്കിലുള്ള ഭാഗങ്ങളിലേക്ക്, പിറകിലുള്ള ഭാഗത്തേക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുകയും അവിടെ അണുബാധ ഉണ്ടാക്കുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. നീസോഫാരിങ്സ് എന്ന് പറയും. ആ ഇറിറ്റേഷൻ കാരണമാണ് മറ്റൊരു കാരണം ചുമയുണ്ടാവാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ മൂക്കിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അലർജി അതിനെ ചികിത്സിക്കുന്നതോടുകൂടി, അത് മാത്രമല്ല അവിടെ ഉണ്ടാകുന്ന അണുബാധയെ ചികിത്സിക്കുന്നത് കൊണ്ട് നമുക്ക് ആ ചുമയെ ചെറുത്ത് നിർത്താൻ പറ്റും. ആ ചുമ വരുമ്പോൾ ചിലവരിൽ മൂക്കിൻ്റെ പാലം അല്ലെങ്കിൽ സെപ്റ്റം എന്ന് പറയുന്ന ഭാഗത്തിന് വളവുണ്ടാകുന്നതോടുകൂടി ഈ സിംറ്റംസ്, ഈ ലക്ഷണങ്ങൾ അവരിൽ കൂടുതലായിരിക്കും. മൂക്കിൻ്റെ ബാക്കിലുള്ള കഫൊലിക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് പനി വരുന്നു, തുമ്മൽ അധികമായി അനുഭവപ്പെടുന്നു, രാത്രി കൂർക്കം വലി വരുന്നു,
അധികമായിട്ടുള്ള ചുമ, ഞാൻ കിടക്കുമ്പോൾ എനിക്ക് കൂടുതൽ ചുമ വരുന്നു, ഈ ലക്ഷണങ്ങളാണ് അതിൽ പ്രധാനമായിട്ട് കാണുന്നത്. അതിന് ഓരോന്നും ഓരോ വ്യത്യസ്തമായ ചികിത്സയാണ്. എന്നാൽ ഈ ഭാഗത്തെ ഇൻഫെക്ഷനും ബാക്കി അലർജിയും നമുക്ക് കുറയ്ക്കുന്നതോട് കൂടിയിട്ട് ഈ ചുമവിനെ നമുക്ക് ചെറുത്ത് നിർത്താൻ പറ്റും. അമിതമായ വണ്ണമുള്ളവർക്കും അമിതമായി എരിവും പുളിയും അധികമായി ഉപയോഗിക്കുന്നവർക്കും മറ്റ് ചില കാരണങ്ങൾ കൊണ്ടും പലവർക്കും ഗ്യാസ്ട്രൈറ്റിസ് അല്ലെങ്കിൽ ഗ്യാസ്ട്രോഇസോഫാഗൽ റിഫ്ലക്സ് ഡിസീസ് ഉണ്ടാകാം. എന്ന് വെച്ചാൽ വയറിലുള്ള ആസിഡുകൾ, നമ്മുടെ ഭക്ഷണം ദഹിക്കാൻ വേണ്ടിയിട്ടുള്ള ആസിഡുകൾ ഈസോഫാഗസിൻ്റെ താഴ്ഭാഗത്തുള്ള റിങ്സ് എല്ലാം ശരിക്ക് പ്രവർത്തിക്കാത്തതുകൊണ്ട് ഈ ഗ്യാസ്ട്രിക് സ്രാവകങ്ങൾ മുകളിലേക്ക് പൊന്തി വന്ന് നമ്മുടെ വോക്കൽ കോഡ്സിനെയും അവിടെയുള്ള മറ്റ് ഭാഗങ്ങളിനെയും കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യും. എന്ന് വെച്ചാൽ ഒരു ആസിഡ് വീഴുന്നതോട് കൊണ്ടുണ്ടാവുന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ അവിടെ ഉണ്ടാവും. അത് വിട്ടുമാറാത്ത ചുമയുടെ ഒരു പ്രധാന കാരണമാണ്. അത് ആർക്ക് വേണമെങ്കിലും ഉണ്ടാകാം. പ്രധാനമായും അമിതവണ്ണമുള്ളവർക്ക്, പുകവലിക്കുന്നവർക്ക്, അമിതമായി എരിവും പുളിയുള്ള ഭക്ഷണങ്ങൾ അധികമായി കഴിക്കുന്നവർക്കും വയറിൻ്റെ ഉള്ളിൽ വേറെ അസുഖങ്ങളുള്ളവർക്കും ആണ് ഇത് കൂടുതലായിട്ട് വരുന്നത്. ജീവിതശൈലിയിലുണ്ടാക്കുന്ന മാറ്റങ്ങളാണ് നമുക്ക് ഈ കാരണത്തിനെ ചെറുത്ത് നിർത്താൻ പറ്റുന്ന പ്രധാനമായിട്ടുള്ള ചികിത്സാ രീതി. നമ്മളുടെ ജീവിതശൈലിയിൽ നമ്മൾ പല മാറ്റങ്ങളും വരുത്തി ഈ പ്രശ്നങ്ങളെല്ലാം നമ്മൾ കുറയ്ക്കണം. അടുത്തതായിട്ടുള്ള കാരണം, വിട്ടുമാറാത്ത ചുമയുടെ മറ്റൊരു കാരണം, നമ്മൾ പൊടിയും അതും എല്ലാം ശ്വസിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന അലർജിയാണ്. ശ്വാസം മുട്ടലോ ഒന്നുമില്ലാതെ വെറും ചുമ മാത്രമായിട്ട്, കോഫ് വേരിയൻ്റ് ആസ്മ എന്ന് പറയും. ഇത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. ഒന്ന്, നമ്മൾ കോട്ടനൊക്കെയുള്ള ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അത് കാരണം കൊണ്ട് അതുപോലെ വിട്ടുമാറാത്ത ചുമ വരാം. മറ്റ് നമ്മൾ പല കാര്യങ്ങളോടും എക്സ്പോസ്ഡ് ആകുമ്പോൾ, നമുക്ക് അലർജിയുള്ള കാര്യങ്ങളോട് എക്സ്പോസ്ഡ് ആകുമ്പോൾ നമുക്കതുപോലെ ഒരുപാട് ചുമ വരാം. ഇതെല്ലാം അലർജി ചികിത്സിക്കുന്നതോട് കൂടി നമുക്ക് മാറ്റാൻ പറ്റും. ഇത് വളരെ സാധാരണയായി കാണുന്ന ചില കാരണങ്ങൾ കൊണ്ട് ഉണ്ടാവുന്ന ചുമയുടെ കാരണങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇതിനുപരി ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും പറയാം.